നമസ്കാരം. ആഗോസ് നെസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ആനുകാലിക വിഷയവുമായി ബന്ധപ്പെട്ട ദാനം ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 2021 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ എഴുത്തുകാരൻ ജോർജ് ഓണക്കൂർ. ഹൃദയരാഗങ്ങൾ എന്ന കൃതിക്കാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ജോർജ് ഓണക്കൂറിനാണ് 2021 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അന്തരിച്ച കൈതപ്രം വിശ്വനാഥൻ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? സംഗീത സംവിധാനം. മികച്ച സംഗീത സംവിധായകനായിരുന്നു അന്തരിച്ച കൈതപ്രം വിശ്വനാഥൻ. പൂർണ്ണമായും ഇന്ത്യയിൽ വികസിപ്പിച്ച മൂന്നാമത്തെ COVID-19 വാക്സിൻ കോർബെവാക്സ്. കോർബെവാക്സ് ആണ് പൂർണ്ണമായും ഇന്ത്യയിൽ വികസിപ്പിച്ച മൂന്നാമത്തെ COVID-19 വാക്സിൻ. കോവിഡുമായി ബന്ധപ്പെട്ട വീഡിയോകൾ മുൻപ് ചെയ്തിട്ടുണ്ട്, അത് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. നീതി ആയോഗിൻ്റെ ദേശീയ ആരോഗ്യ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം കേരളം. കേരളമാണ് നീതി ആയോഗിൻ്റെ ദേശീയ ആരോഗ്യ സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് ഉള്ള സംസ്ഥാനം. ആധുനിക ഡാർവിൻ എന്നറിയപ്പെട്ട ശാസ്ത്രജ്ഞൻ എഡ്വേർഡ് ഒ വിൽസൺ. ഈ അടുത്ത ദിവസമാണ് അദ്ദേഹം മരണപ്പെടുന്നത്. എഡ്വേർഡ് ഒ വിൽസൺ ആണ് ആധുനിക ഡാർവിൻ എന്നറിയപ്പെടുന്നത്. 2 പുലിസ്റ്റർ പ്രൈസ് നേടിയ വ്യക്തിയാണ് എഡ്വേർഡ് ഒ വിൽസൺ. ഓൺ ഹ്യൂമൻ നേച്ചർ എന്ന പുസ്തകത്തിനും ദി ആൻസ് എന്ന പുസ്തകത്തിനുമാണ് പുലിസ്റ്റർ സമ്മാനം ലഭിച്ചത്. മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സംവിധാനത്തിലെ ടോൾ ഫ്രീ നമ്പർ 1076. 1076 മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സംവിധാനത്തിലെ ടോൾ ഫ്രീ നമ്പർ. വർണ്ണവിവേചന വിരുദ്ധ പോരാട്ടത്തിലൂടെ പ്രശസ്തനായ ഈയിടെ അന്തരിച്ച സമാധാന നോബേൽ ജേതാവ് ആർച്ച് ബിഷപ്പ് ഡെസ്മണ്ട് ടുട്ടു. ആർച്ച് ബിഷപ്പ് ഡെസ്മണ്ട് ടുട്ടുവാണ് വർണ്ണവിവേചന വിരുദ്ധ പോരാട്ടത്തിലൂടെ പ്രശസ്തനായ ഈയിടെ അന്തരിച്ച സമാധാന നോബേൽ സമ്മാനം ലഭിക്കപ്പെട്ട വ്യക്തി. MS സ്വാമിനാഥൻ, ജുവൽ ഓഫ് മങ്കൊമ്പ് എന്നിവ ഏതിനം ചെടികളാണ്? റോസ്. MS സ്വാമിനാഥൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് റോസ് ചെടികൾ പുറത്തിറക്കിയിട്ടുള്ളത്. ഒന്ന് MS സ്വാമിനാഥൻ എന്ന പേരിലും മറ്റൊന്ന് ജുവൽ ഓഫ് മങ്കൊമ്പ് എന്ന പേരിലും. ഈ രണ്ട് പേരിലും അറിയപ്പെടുന്നത് റോസ് ഇനങ്ങളാണ്. PN പണിക്കരുടെ പൂർണ്ണകായ പ്രതിമ രാഷ്ട്രപതി അനാവരണം ചെയ്തത് എവിടെ? ഉത്തരം പൂജപ്പുര, തിരുവനന്തപുരം. പൂജപ്പുരയിലാണ് വായനയുടെ വസന്തം തീർത്ത PN പണിക്കരുടെ പൂർണ്ണകായ പ്രതിമ രാഷ്ട്രപതി അനാവരണം ചെയ്തത്. ഈയിടെ അന്തരിച്ച KS സേതുമാധവൻ ഏത് മേഖലയിലാണ് പ്രശസ്തനായത്? സിനിമ സംവിധായകൻ. സിനിമ സംവിധായക മേഖലയിലെ ഏറ്റവും പ്രശസ്തനായ വ്യക്തിയായിരുന്നു ഈയിടെ അന്തരിച്ച KS സേതുമാധവൻ. മൈ ലൈഫ് ഇൻ ഫുൾ എന്ന കൃതിയുടെ കർത്താവ് ഇന്ദ്ര ന്യൂയി. ഇന്ദ്ര ന്യൂയിയുടെ പുസ്തകമാണ് മൈ ലൈഫ് ഇൻ ഫുൾ. ആനുകാലികവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ തയ്യാറാക്കിയ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ കമൻറ്റ്സ് എന്തായാലും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മുൻപ് ചെയ്ത വീഡിയോയുടെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇനിയും ഇത്തരം ഉപകാരപ്രദമായ ധാരാളം വീഡിയോസ് ആഗോസ് നെസ് യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളിലേക്കെത്തും. താങ്ക് യു.